ഹായ്, ഞാനിപ്പോൾ ഒരു വർക്കിനിടയിലാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. നിലവിൽ ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് കുറച്ച് ദിവസമായിട്ടുള്ളൂ. അപ്പോൾ കുറച്ച് അത്യാവശ്യം ഫ്രണ്ട്സുകളുടെ സപ്പോർട്ട് കാര്യങ്ങളൊക്കെ കിട്ടിയിരുന്നു. എല്ലാവരോടും താങ്ക് യു. പിന്നെ ക്രിയേറ്റീവ് ആയിട്ടുള്ള വീഡിയോസ് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇടാൻ ഇതുവരെ പറ്റിയിട്ടില്ല. പക്ഷേ നിലവിൽ വീഡിയോസ് ഇടുന്നതായിരിക്കും. ഇപ്പോൾ ടൈം കുറച്ച് കമ്മി ആണ്, വർക്ക് കാര്യങ്ങളായതുകൊണ്ട്. അപ്പോൾ ഫ്രണ്ട്സുകൾ പറഞ്ഞു, നീ വർക്ക് ചെയ്യുന്ന വീഡിയോ നിനക്കിതിൽ അപ്ലോഡ് ചെയ്തുകൂടെ, എന്തുകൊണ്ടാണ് ചെയ്യാത്തതെന്ന് ചോദിച്ചിരുന്നു. അപ്പോൾ നിലവിൽ ഇന്ന് ആ വീഡിയോ ഒന്ന് അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ എന്താ വർക്ക് ചെയ്യുന്നത് കാണിച്ചു തരാം. ഒരു ഹൗസ് വർക്കിംഗ് ആണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്ന് ഫിനിഷിംഗ് ആണ്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ആണിപ്പോൾ ഇത് ചെയ്യുന്നത്. അപ്പോൾ അതെന്താണെന്ന് ഇപ്പോൾ കാണിച്ചു തരാം. അപ്പോൾ നിലവിൽ നമ്മുടെ ഹൗസിൽ ചെയ്യുന്ന അലമാറകളാണ്. ഹൗസ് വർക്കിംഗ് ഗൾഫ് കിച്ചൺ വർക്കാണിത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിലവിൽ ഇത് റാക്കുകളാണ്, ഡ്രസ്സ് ഇടാൻ പറ്റുന്ന. പിന്നെയുള്ളത് തട്ടുകൾ, നമ്മൾ ഈ ഷർട്ടൊക്കെ തൂക്കാൻ പറ്റിയ റാക്ക്. അതുപോലെ ഇതും റാക്കാണ്. നിലവിൽ ഇതാ റാക്കുകൾ. കഴിഞ്ഞിട്ടില്ല, ഇതിന് അടിയിലുണ്ട്. ഹലോ ഹലോ, വീട്ടില് ഇത് മാത്രമല്ല, ഇനി ഒരുപാട് 2-3 റൂമുകൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് ഞാൻ കാണിച്ചു തരുന്നുണ്ട്. ഇതാണ് അടുത്ത റൂമിൽ ചെയ്തിരിക്കുന്നത്. നിലവിൽ ഗൾഫ് കിച്ചനാണ്. ഗൾഫ് കിച്ചൻ, ഗൾഫ് വർക്കിംഗ് എന്നൊക്കെ വർക്കും മെയിനായിട്ട് പറയുന്നത്. ഇതെന്ത് ഷീറ്റാണെന്നായിരിക്കും നിങ്ങൾ വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ പുറത്ത് ഈ ബിൽഡിംഗ് ഡിസൈനിങ്ങിൻ്റെ വർക്ക് ചെയ്യുന്ന ഷീറ്റാണ്. ACP എന്ന് പറയും. നല്ല നമ്പർ 1 ക്വാളിറ്റിയുള്ള ഷീറ്റാണ്. വെയിലത്തും മഴയത്തും ഇട്ടാലും ഈ ഷീറ്റ് വലിയ പ്രോബ്ലം കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ആ ഷീറ്റ് ഇട്ടാണ് നമ്മളിപ്പോൾ ഹൗസ് വർക്കിംഗ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിലവിൽ ഞാൻ ഈ വർക്ക് കുറേ ആയി ചെയ്യാൻ തുടങ്ങിയിട്ട്. പക്ഷെ കൂട്ടുകാർ പറയാറുണ്ടായിരുന്നു, ഇതിൻ്റെ ഒരു വീഡിയോ നിനക്ക് അപ്ലോഡ് ചെയ്താൽ എന്താണ് എന്ന്. അപ്പോൾ നിലവിൽ ഇന്ന് ഇടാമെന്നാണ് വിചാരിച്ചത്. അതാണ് അതിൻ്റെ വർക്കിംഗ്. തുണി തൂക്കുന്ന സ്ഥലമാണ്. പിന്നെ അടിയിൽ റാക്കുകൾ. ഫുള്ള് സാധനങ്ങൾ നിറഞ്ഞ് നിൽക്കണം. അപ്പോൾ അതുകൊണ്ട് ഫുള്ളായിട്ടൊന്നും അങ്ങനെ തുറക്കാൻ പറ്റുന്നില്ല. ഇപ്പം നമുക്ക് അടുത്ത റൂമിലേക്ക് പോകാം. ഇതാണ് അടുത്ത റൂം. ഇതാ ചെയ്തുകൊണ്ടിരിക്കുന്ന വർക്ക്. അപ്പോൾ അത് ഫിനിഷിംഗ് ആയി. നിലവിൽ മേലെ റാക്കിംഗ് ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഈ ഒരു മേലത്തെ ബോക്സ് മാത്രമേ ഉള്ളൂ. പിന്നെ ഇത് തുണി, നമുക്ക് ഷർട്ടുകൾ തൂക്കിയിരുന്ന. അപ്പം നിലവിൽ ആ റൂമിൽ തന്നെ പറഞ്ഞ അതേ ഐറ്റംസ് തന്നെയാണ്. ഇതാ റാക്ക് ബോക്സുകൾ. ഒരു ഫാമിലിക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും, സാധനങ്ങൾ വെക്കാനുള്ള എല്ലാ ഐറ്റംസും ഇതിലുണ്ട്. ഇനി നമുക്ക് അടുത്ത കിച്ചണിലേക്ക് പോവാം. ചിരിക്കടാ, ശരിക്കേ ഒളിഞ്ഞിരിക്കേ. ഒരു മാക്കാനുണ്ട്, ഇതാ അവിടെ ഉണ്ട്, ഒളിഞ്ഞിരിക്കുന്നുണ്ട്. അടുക്കള സാധനങ്ങള്
ഹൗസുകൾ. നിലവിൽ പല പല റേറ്റ് കാര്യങ്ങൾ വരുന്നുണ്ട്. നിലവിൽ 650 750 സ്ക്വയർ ഫീറ്റ് ഇത്ര റേറ്റ് വരുന്നുണ്ട്. എന്നിട്ട് ഇതാണ് ഏറ്റവും കൂടുതൽ റേറ്റ് കമ്മിയായിട്ടുള്ള വർക്ക്, അലുമിനിയം ക്വാളിറ്റി. ഇതാണല്ലോ ഇവിടെ വരണം കൊണ്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വർക്ക് കാര്യങ്ങൾ ഇതാ ഇവിടെ തീർന്നുള്ളൂ. ഇപ്പോൾ ഇവിടെ നിലവിൽ ഇവിടെ ഗ്യാസാണ്. ഈ ഗ്യാസിൻ്റെ വേറെ അപ്പോൾ ഈ സാധനം കട്ട് ചെയ്ത് ഇപ്പോൾ വർക്ക് കഴിഞ്ഞിട്ടില്ല, വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് തീർന്ന് നിലവിൽ ഇതൊക്കെയാണ് ചെയ്തിരിക്കുന്നത്. കണ്ടോ, ഇതവിടെ ഇതാ മുകളിൽ അത് സ്ലൈഡിങ് ആണ്. സ്ലൈഡിങ് ആണ്. ഇതാണ് കിച്ചണിൽ ചെയ്തിരിക്കുന്ന വർക്കാണ്. ഇവിടെ തൊട്ട് ഫുള്ള് വർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ താഴെ ഫുള്ളായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. മൊത്തം ഗൾഫ് കിച്ചൺ വർക്കാണ്. നമ്മുടെ JCB ഷീറ്റ് കൊണ്ടാണ് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ പുതിയ മോഡലിങ്ങാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിലവിൽ സാധാ ഫാബ്രിക്കേഷൻ വർക്കുകാർ നിലവിൽ ഈ വർക്കൊക്കെ പഠിച്ച കാര്യങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. കുറച്ച് കമ്മിയാണ്, എന്നാലും ഇൻഷാ അല്ലാഹ് എല്ലാവരും ചെയ്യുന്നുണ്ട് എന്നാണ് നമ്മൾ അറിഞ്ഞിരിക്കുന്നത്. ഇല്ലാതെ സംസാരിക്കുമോ? ഹലോ, ഓണായില്ലേ ഇത്? നമുക്ക് നോക്കാം, ഓണായിട്ടൊന്ന് സംസാരിച്ച് നോക്കാം. ലോണാക്കുന്നത് ഹലോ, ഇതെന്താ ഓണാകത്ത്? ഇത് ഫ്രണ്ട് ഷോക്കേഴ്സാണ്. മൊത്തം അലുമിനിയം തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. മൊത്തം അലുമിനിയം തന്നെയാണ്. അത് കംപ്ലൈൻ്റ് ആയാ നീ അത് കട്ട് ചെയ്യും. അപ്പോൾ നിലവിൽ ഇതാണ് എൻ്റെ വർക്ക്. ഞാൻ ഈ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിലവിലിപ്പോൾ ഈ ഹൗസ് വർക്ക് ഇന്ന് തീർന്നു. അപ്പോൾ നിലവിൽ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ ഈ വർക്കിൻ്റെ കാര്യങ്ങൾ പറ്റി അറിയുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അടിയിൽ കമൻറ്റ് ചെയ്യാവുന്നതാണ്. പിന്നെ വർക്ക് കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ നമുക്ക് കോൺടാക്റ്റ് ചെയ്യാം. അതിന് യാതൊരു കുഴപ്പമില്ല, നമ്മൾ വർക്ക് ചെയ്ത് തരുന്നതാണ്. അപ്പോൾ ശരി, നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.